ഉണ്ടായിരുന്നില്ലേ? ഭാഗവതം കഴിഞ്ഞിട്ട് ഇനി ഭഗവത്ഗീത തുടങ്ങിയിട്ടില്ല. ഞാൻ ഇന്നലെ ക്ലാസ്സിൽ കയറിയില്ല. ഞാൻ ഇപ്പം ലേറ്റ് ആയിട്ട് ഉറക്കം എണീറ്റതേ ഉള്ളൂ. ഞാൻ ഇന്നലെ ഗുരുവായൂർ ഭഗവത്ഗീതയുടെ ക്ലാസ്സിൽ ഇല്ലായിരുന്നു. ഇന്ന് കയറി രണ്ടിലും കയറിയിട്ടുണ്ട്. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 9 അല്ലെ നമ്മള്? അതെ. ഹരേ കൃഷ്ണ. 9ാമത്തെ അധ്യായത്തിൽ എത്ര ശ്ലോകം വരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു? 20 വരെ എടുത്തു. എന്താ പഠിച്ചത് 20 വരെയില്? ഇന്നത്തെ ക്ലാസ്സിൽ ഇല്ലായിരുന്നു. അത് കാരണം ഹരേ കൃഷ്ണ. അപ്പൊ ഉള്ളവര് പറഞ്ഞ എന്തൊക്കെ നമ്മൾ ഇന്നലെ കണ്ടത്? ഇവിടെ ഈ അറിവ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? 9ാമത്തെ അധ്യായത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? രാജവിദ്യ, എന്താണ്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. 9ാമത്തെ അധ്യായത്തില് ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറഞ്ഞത്. രാജവിദ്യ, രാജഗുഹ്യമായിട്ടുള്ള യോഗത്തെ കുറിച്ചാണ് 9ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. പിന്നെന്താ? ആരാധിക്കുന്നത് ഏത് രൂപത്തിലാണ്? ഭഗവാനെ ഏത് രൂപത്തിൽ ആരാധിക്കേണ്ടത്? ശ്രീകൃഷ്ണ രൂപത്തിൽ. സച്ചിദാനന്ദ രൂപനായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപത്തിൽ. ശ്രീകൃഷ്ണ സച്ചിദാനന്ദ രൂപ, സത്ത് ചിത്ത് ആനന്ദം കിട്ടുന്ന രൂപത്തിലായിരിക്കണം നമ്മള് ഭഗവാനെ ആരാധിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ കണ്ടത്? 3 വേദങ്ങള്, ത്രൈവേദ്യങ്ങള്, സാമവേദം, യജുർവേദം, ധനുർവേദം. അത് കണ്ടു. പിന്നെ പിന്നെ ഇതില് പറഞ്ഞത് കനിഷ്ഠാധികാരികള്, മധ്യമാധികാരികള്, ഉത്തമ ഭക്തര്, അധികാരികള്. പിന്നെ വേറൊരു കാര്യം, ഭഗവാൻ ആരാണ്? ഭഗവാൻ ഉദാസീനനെ പോലെയാണെന്ന് കണ്ടു നമ്മള്. ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? നമുക്ക് ഭഗവാൻ ഒരു ഉദാസീനനെ പോലെയാണെന്ന് പറഞ്ഞു അല്ലെ? ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി നടത്തുന്നതും പ്രപഞ്ചം പരിപാലിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഭഗവാൻ ഉദാസീനനെ പോലെ. ഉദാഹരണം കണ്ടു. ഒരു ജഡ്ജി എന്താണ് അവിടെ നിയമങ്ങൾ അനുസരിച്ച് അവിടെ ശിക്ഷ വിധിക്കും ഒക്കെ ചെയ്യും. പക്ഷെ അത് ആരെ ബാധിക്കുന്നില്ല? ഇതൊന്നും ജഡ്ജിയെ ബാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച്, ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാണ് എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇതിലൊന്നിനും യാതൊരു പങ്കുമില്ല. അങ്ങനെയാണ് ഭഗവാന്റെ അല്ലേ? പിന്നെന്താ പറഞ്ഞ? മൂഢന്മാർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് കണ്ടു ഇല്ലേ? അവര് ഭഗവാനെ മനുഷ്യനായിട്ട് കരുതും, അവർക്ക് സാധിക്കില്ല. പിന്നെ മഹാത്മാക്കള് ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നതെന്ന് കൂടി കണ്ടു നമ്മള്. എങ്ങനെയാണ്? സതതം കീർത്തയന്തോ മാം. ഓർമ്മയുണ്ടോ? സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവൃതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എങ്ങനെയാണ്? എപ്പോഴും കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടും പിന്നെ എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തിയോടെ ഭഗവാൻ ആരാധിക്കും. ഭഗവാൻ എപ്പോഴും ആരാധിക്കേണ്ട എങ്ങനെയാണ്? കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കണം. അത് പറഞ്ഞു. പിന്നെ ഇപ്പൊ പറഞ്ഞ ശ്ലോകം എവിടെയാണ്? ശ്ലോകം 14. അത്രയാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? 20 വരെ എത്തി. ഈ 21ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കണം അല്ലെ? സർവലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്തലോകം വിശന്തി ഏവം ധർമ്മമനുപ്രവന്ന ഗതാഗതം കാമകാമാലബന്ധേ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേതം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ഏവം ധർമ്മമനുപ്രപന്ന കാമ കാമാനന്ദേ. എന്താ ഇവിടെ പറയുന്നത്? ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് ഇവിടെ തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങൾ അനുസരിച്ച് നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷണികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ 20ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞ ത്രൈവിത്യമാം സോമപാ പൂതപാപ യജ്ഞൈരിഷ്ട സ്വർഗതീം പാർത്ഥയന്തേ തേ പുണ്യമാസാലോകം. അതായത് സ്വർഗീയ സുഖങ്ങളൊക്കെ കാക്ഷിച്ചു, സ്വർഗീയമായിട്ടുള്ള സുഖങ്ങള് പ്രതീക്ഷിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും ഒരു തരത്തിൽ ആരെ തന്നെയാണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. അപ്പോ അവരുടെ പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവിടെ എന്ത് ചെയ്യും? ആ സുഖങ്ങൾ അവരവിടെ അനുഭവിക്കും. ഇങ്ങനത്തെ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്യും. നമുക്ക് എന്തിന്? പുണ്യങ്ങൾ കിട്ടാൻ വേണ്ടിട്ട് നല്ല അങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യും. അങ്ങനെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. ആ പുണ്യഫലങ്ങൾ എവിടെയാണ് അനുഭവിക്കുക? സ്വർഗരാജ്യത്തിൽ പോയിട്ടാണ് അനുഭവിക്കുന്നത്. അപ്പൊ ഇന്ദ്രന്റെ രാജ്യമായിട്ടുള്ള സ്വർഗത്തിൽ പോയിട്ട് അവർ ആ സുഖങ്ങളൊക്കെ അനുഭവിക്കും. അപ്പൊ കുറെ നാൾ ആ സുഖങ്ങളൊക്കെ അനുഭവിച്ച് കഴിയുമ്പോ ആ സുഖങ്ങൾ തീരുമ്പോ അവിടെ നിന്ന് പോരേണ്ടി വരും. പിന്നെ നമ്മ വീണ്ടും എവിടേക്കാ വരേണ്ടി വരുന്നത്? ഈ ഭൗതിക ലോകത്തിലേക്ക്, നമ്മുടെ ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വരും അവര്. അപ്പൊ അങ്ങനെ സ്വർഗീയങ്ങളായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ അവര് ആ സ്വർഗത്തിൽ പോയിട്ട് പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ചതിന് ശേഷം അവര് വീണ്ടും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. അങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ അവർക്ക് പിന്നെന്താണ്? ഇവിടെ പുണ്യങ്ങളെല്ലാം അനുഭവിക്കും അല്ലെ? ബാക്കിയുള്ള നമ്മളെ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മളിവിടെ അനുഭവിക്കും. അപ്പൊ ഇങ്ങനെ സുഖാനുഭോഗികൾക്ക് എന്താണ്? ജന്മമൃത്യു പരമ്പരയല്ലാതെ വേറൊന്നും കിട്ടാനില്ല. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നു വീണ്ടും ഇവിടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യും. പുണ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പുണ്യഫലം അനുഭവിക്കാൻ നമ്മൾ അവിടേക്ക് പോകും, തിരിച്ചും നമ്മൾ ഇവിടെ വരും. അപ്പൊ ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ ജന്മമൃത്യു പരമ്പരയല്ലാതെ വേറെ ഒന്നും ആർക്ക് കിട്ടാനില്ല? ഈ സുഖാനുഭോഗികൾക്ക്, സുഖം അന്വേഷിക്കുന്നവർക്ക് കിട്ടാനില്ല. ഉന്നത ഗ്രഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നവർ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെടുന്നു. ഗ്രഹവ്യൂഹങ്ങളിലൂടെ ജനിച്ചും മരിച്ചും ചുറ്റിത്തിരിയുകയാണിവർ. സച്ചിദാനന്ദാത്മകമായ ഒരു ശാശ്വത ജീവിതം അനുഭവിക്കാനും പിന്നീട് ഒരിക്കലും ക്ലേശപൂരിതമായ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാതെ കഴിക്കാനും വേണ്ടി ആധ്യാത്മിക ലോകം തേടുകയാണ് ഏവരും ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ തിരിച്ചു ചെയ്യേണ്ടത് എങ്ങനെയാണ്? ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ക്ലേശപൂരിതമായിട്ടുള്ള ഭൗതിക ലോകത്തിലേക്ക് വരാതിരിക്കുന്നത്. ഭൗതിക ലോകം നമ്മൾ കണ്ടു ദുഃഖാലയമാണ് അല്ലെ? ദുഃഖാലയമാണ് ഭൗതിക ലോകം നമ്മൾ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ദുഃഖാലയമായിട്ടുള്ള ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാനെ ആരാധിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരില്ല. നമ്മൾ ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അനന്യാചിന്തയന്തോ മാം യേ ജനാ പരിപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ആരാണോ ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. എന്താ പറയുന്നൂടെ? ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോട് കൂടി ആരാണോ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. കൃഷ്ണാവബോധമില്ലാത്ത ഒരു നിമിഷം പോലും കഴിച്ചുകൂട്ടാനാകാത്ത ഭക്തൻ എങ്ങനെയായിരിക്കും? കൃഷ്ണാവബോധത്തിലല്ലാതെ ഒരു നിമിഷം പോലും കഴിച്ചുകൂട്ടാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? ഭക്തർ ആഗ്രഹിക്കുന്നില്ല. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം,
സാഖ്യമാണ് മൈത്രിഭാവം. ആത്മസമർപ്പണം തുടങ്ങിയ കർമ്മങ്ങളിലൂടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഭക്തൻ അത്തരം ഒരാൾക്ക് ഒരിക്കലും ഭൗതിക ജീവിതത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു പോകേണ്ടി വരില്ല. അപ്പൊ ഇവിടെ നവവിധ ഭക്തിയെ കുറിച്ചാണ് ഒന്നും കൂടി പറയുന്നത്. നവവിധ ഭക്തി ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, മൈത്രിഭാവം അല്ലെങ്കിൽ ആത്മസമർപ്പണം. സാഖ്യം, ആത്മനിവേദനം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. ആരെയാണ് സ്മരിക്കേണ്ടത്? വിഷ്ണു സ്മരണം, ഭഗവാനെ. വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതാണ് നവവിധ ഭക്തി. 9 തരത്തിൽ നമുക്ക് ഭക്തി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് പഠിക്കണം എല്ലാവരും. അടുത്ത പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടാവും ചിലപ്പോ അത്. അതുകൊണ്ട് നവവിധ ഭക്തി നമുക്ക് അറിഞ്ഞിരിക്കണം എല്ലാവരും. ഏതൊക്കെയാണ് നവവിധ ഭക്തി? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മസമർപ്പണം, ആത്മനിവേദനം. അപ്പൊ ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ 22ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. ഇനി അടുത്തതിൽ എന്താ പറയുന്നത് ഭഗവാൻ? മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഇവിടെ എന്താ പറഞ്ഞ? മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാര്, മറ്റു ദേവി ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവര്, ആ ദേവി ദേവന്മാരെ ഉപാസിക്കുന്നവരും ശരിക്കും ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. നമ്മൾ വിശ്വരൂപത്തിൽ കാണുന്നുണ്ട് അല്ലെ? എല്ലാവരും ഭഗവാന്റെ അംശമാണ്. നമ്മൾ അതിലെല്ലാ ദേവി ദേവന്മാരും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അവരെ ആരാധിക്കുമ്പോഴും ശരിക്കും ആര് തന്നെയാണ് ആരാധിക്കപ്പെടുന്നത്? ആര് തന്നെയാണ് ആരാധിക്കപ്പെടുന്നത്? ഭഗവാൻ തന്നെയാണ് ആരാധിക്കപ്പെടുന്നത്. പക്ഷെ അവരത് ചെയ്യുന്നത് എങ്ങനെയല്ല എന്നാ പറയുന്നത്? വിധിപ്രകാരമല്ല എന്നാ പറയുന്നത്. അപ്പൊ മറ്റുള്ള ദേവി ദേവന്മാരെ ആരാധിക്കുന്നവരും വാസ്തവത്തിൽ ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. പക്ഷെ അവരത് ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല. മരത്തിന്റെ വേരുകളിലല്ലാതെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിന് വേണ്ടി വെള്ളം ഒഴിക്കുന്നത് അതെങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണ്. അപ്പം നമ്മളൊരു മരത്തിന്റെ മരം എടുത്തു കഴിഞ്ഞാൽ ആ മരത്തിന്റെ കൊമ്പും ചില്ല വേരും ഒക്കെ ഉണ്ടാവും അതിന് അല്ലെ? വേരും എല്ലാം അതുണ്ട്. അപ്പൊ അതിൽ വേരിൽ വെള്ളം ഒഴിച്ച എന്താണ്? ആ മരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും കിട്ടും അല്ലെ? പക്ഷെ കൊമ്പിൽ വെള്ളം ഒഴിച്ചാലോ ആ കൊമ്പുമ്പോ മാത്രമേ നനയുണ്ടാവുള്ളൂ, വേറെ എവിടേക്കും ഇല്ല അത് അല്ലെ? ഇലകളിലായാലും അങ്ങനെയാണ്. അപ്പൊ അതെങ്ങനെയാണ്? അത് അറിയാത്തത് കൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാനെ ആരാധിക്കുന്നതും ദേവി ദേവന്മാരെ ആരാധിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. നിയമാനുസൃതമല്ലാതെ ഇതിനെയാണ് അവിധിപൂർവകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായി ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ ഇതിനെയാണ് ഭഗവാൻ ഇവിടെ എന്ത് പറഞ്ഞത്? അവിധിപൂർവകം. ഇവിടെ എന്താ പറഞ്ഞത്? അവിധിപൂർവകം, വിധിപ്രകാരമല്ലാത്ത ആരാധന എന്നാണ് അവിധിപൂർവകം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ അവിധിപൂർവകം എന്ന് പറഞ്ഞാല് ശരിക്കും വിധിപ്രകാരം നമ്മൾ ആരെയാണ് ആരാധിക്കേണ്ടത്? ആരാധിക്കേണ്ടത്. അപ്പൊ ഇവിടെ മറ്റു ദേവി ദേവന്മാരെ ആരാധിക്കുമ്പോ അത് വിധിപ്രകാരമല്ല. കാരണം ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. പക്ഷെ അവരെ ആരാധിക്കുമ്പോഴും ഭഗവാനാണ് ആരാധിക്കപ്പെടുന്നത്. പക്ഷെ അത് വിധിപ്രകാരമല്ല, ആ വിധിപൂർവകമാണെന്ന് ഇവിടെ ഭഗവാൻ എടുത്ത് പറയാണ്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നാതു മാമാപി ജാനന്തി സർവയജ്ഞങ്ങളുടെയും ഭോക്താവും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. ഭഗവാനോട് ഒരു സത്യം വലിയൊരു കാര്യം പറഞ്ഞുതരാണ് നമുക്ക്. എന്താണ്? സർവയജ്ഞങ്ങളുടെയും ഭോക്താവും എല്ലാവരുടെയും ആരാണ്? ഭഗവാൻ മാത്രമാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് എന്താണ്? വീഴ്ചയായിരിക്കും. ഭഗവാനെ മനസ്സിലാക്കാത്തവർക്ക് എപ്പോഴും എന്താണ് ഉണ്ടാവുക? വീഴ്ചയാണ് ഉണ്ടാവുക. കാരണം എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ.
അതേപോലെ തന്നെ എല്ലാവരുടെയും നാഥനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എന്റെ ഈ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? വീഴ്ചയായിരിക്കും സംഭവിക്കുന്നത്. യാന്തി ദേവാവ്രത ദേവാൻ പിത്രൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജീവിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം ആവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ദേവന്മാരെ ആരാധിക്കുന്നവരെന്ത് ചെയ്യണം? ദേവന്മാരോടൊപ്പമാണ് ചെയ്യുന്നത്. നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? നമ്മൾ അവരുടെ ലോകത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു, നമ്മൾ ഓൾറെഡി നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ദേവന്മാരെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ എവിടേക്ക് പോകും? ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ദേവന്മാരുടെ ഭഗവാന്റെ ലോകത്തിലാണ് ദേവന്മാർ ഇരിക്കുന്നത്? അല്ല, ദേവലോകത്ത്. ദേവലോകം എവിടെയാണ്? ഭൗതിക ലോകം. ഭൗതിക ലോകത്തിലെ ദേവന്മാരെവിടെയാണ്? ഭൗതിക ലോകത്ത്. അപ്പോൾ ദേവന്മാരുടെ ലോകത്ത് പോകാന്ന് വെച്ചാൽ നമ്മൾ എവിടെ തന്നെയാണ് വരുന്നത്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ്. പിതൃപൂജകർ പിതൃക്കളോടെ ഒപ്പം ജനിപ്പിക്കും. അവരും എവിടെ തന്നെയാണ്? ഇവിടെ തന്നെയാണ്. ഭൂതപ്രേതാദികൾ ആരാധിക്കുന്നവരോ അവരൊപ്പം ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഭഗവാന്റെ അടുത്തേക്ക് പോണത്. ഭഗവാന്റെ ലോകം മാത്രമാണ് എവിടെ ഉള്ളത്? ഭൗതിക ലോകത്തിനപ്പുറത്തുള്ളത്. ആത്മീയ ലോകം, ഭഗവാന്റെ ലോകം, അതായത് ഭൗതിക ലോകത്തിനപ്പുറത്ത്. അപ്പൊ ഭഗവാൻ ആരാധിച്ചാൽ മാത്രമേ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അല്ലാതെ ദേവീ ദേവന്മാരെ ഒക്കെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും ജന്മം എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ശുദ്ധ കൃഷ്ണ ഭക്തൻ എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയില്ല എന്ന് ഈ പ്രധാനപ്പെട്ട ശ്ലോകത്തിലൂടെ അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നിർഭാഗ്യവശാൽ കൃഷ്ണനും വിഷ്ണുവും വാഴുന്ന അത്യുത്കൃഷ്ട ഗ്രഹങ്ങളെ പറ്റി പലർക്കും അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ് അവർ താഴേക്ക് വീഴേണ്ടി വരുന്നത്. ക്ലിയർ അല്ല എല്ലാവർക്കും? അപ്പൊ നമുക്ക് ഇതിന് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് നമുക്ക് ഭഗവാന്റെ വൈകുണ്ഠത്തിലേക്ക് പോകാൻ സാധിക്കാത്തത്. കാരണം നമ്മള് ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുക? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ നിൽക്കേണ്ടതായിട്ട് വരും. നമ്മൾ മറ്റുള്ള ദേവീദേവന്മാരെ ആരാധിക്കുമ്പോൾ നമ്മൾ എവിടെ തന്നെയാണ് വരുന്നത്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് വരുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം മനുഷ്യനെ ജീവിതത്തെ പരിപൂർണതയിലെത്തിച്ച് സ്വഭാവനമായ ഭഗവതാമത്തിൽ വീണ്ടും ചെന്നു ചേരാൻ കഴിയുമെന്ന വിശിഷ്ട വിജ്ഞാനത്തിന്റെ സാർവത്രിക പ്രചാരണത്തിനു വേണ്ടി കൃഷ്ണാവബോധം യത്നിച്ചു പോരുന്നത്. കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്തിനു വേണ്ടിയിട്ടാണ് പ്രയത്നിക്കുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് പരിപൂർണതയിലെത്തിയിട്ട് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു ചേരാൻ സാധിക്കും എന്നുള്ളൊരു വിശിഷ്ട വിജ്ഞാനം പകരാണ് ചെയ്യുന്നത്. എന്ത്? ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനം പകരുന്നത്. ചിത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് ഇലയോ പൂവോ ഫലമോ ജലമോ എന്തുമാകട്ടെ, ഭഗവാൻ അത് സ്വീകരിക്കും. എന്താ പറയണത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അതെന്താവാം? ഇലയാകാം, പൂവാകാം, ഫലമാകാം, ജലമാകാം, എന്തായാലും അത് ഭഗവാൻ സ്വീകരിക്കും. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലെ? ഇല എന്ന് ഇതിലെയാണ് ഉദ്ദേശിക്കുന്നത് തുളസിയില. പിന്നെ പൂക്കള്, ഫലങ്ങള്, പഴവർഗ്ഗങ്ങള്, പിന്നെ ജലം, വെള്ളം. ഇതില് ഏത് ഭഗവാൻ സമർപ്പിച്ചാലും ഭഗവാൻ അത് ഭക്തിയോടും സ്നേഹത്തോടും കൂടി സമർപ്പിക്കണം എന്നുള്ള ഒരേ ഒരു കണ്ടീഷനുള്ളൂ. ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഭഗവാൻ ഇതിലേത് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും എന്നാണ് ശ്ലോകത്തിൽ പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് ഇലയാകാം, പൂവാകാം, ജലമാകാം, ഫലമാകാം, അതേതായാലും ഭഗവാൻ അത് സ്വീകരിക്കും. കൃഷ്ണാവതാരത്തിൽ ഉറച്ചു നിൽക്കുകയും അതീന്ദ്രിയ പ്രേമഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയുമാണ് വേണ്ടത്. ഈ പ്രക്രിയ അനായാസവും പരമദരിദ്രർക്കും യാതൊരു യോഗ്യതകളും ഇല്ലാത്തവർക്ക് പോലും വിശ്വാസത്തോടെ അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പൊ നമുക്കറിയാം പത്രം പുഷ്പം ഫലം തോയം, ഈ 4 കാര്യങ്ങള് എങ്ങനെയുള്ളത് ഏത് സ്റ്റേജിൽ ഏത് അവസ്ഥയിൽ നിൽക്കുന്നവർക്കും ചെയ്യാനായിട്ട് സാധിക്കാവുന്ന കാര്യമാണ്. പക്ഷെ വിശ്വാസത്തോടെ അനുഷ്ഠിക്കണം, ഭക്തിയോടും
സ്നേഹത്തോടും കൂടി അത് ചെയ്യണമെന്ന് മാത്രമേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരു ഇലയോ പഴമോ ജലമോ നിഷ്പക്ഷമായ സ്നേഹത്തോടെ ഭഗവാന് സമർപ്പിക്കുക. അവിടെ നിന്ന് സന്തോഷത്തോടെ കൈക്കൊള്ളും. ഇത് നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. പ്രേമപൂർവമായ സേവനം മാത്രമേ കൃഷ്ണൻ ആവശ്യപ്പെടുന്നുള്ളൂ. തന്റെ ഭക്തൻ തരുന്ന കൊച്ചു പൂവ് കൂടി അദ്ദേഹം തന്റെ ഭക്തൻ തരുന്ന ഒരു ചെറിയ പൂവായാലും ഭഗവാൻ അത് സ്വീകരിക്കും. ഭക്തി ഇല്ലാത്തവന്റെ ഒരു ഉപഹാരവും അദ്ദേഹം കൈക്കൊള്ളും. ഭക്തി ഇല്ലാത്തവർ എന്ത് കൊടുത്താലും ഭഗവാൻ അത് സ്വീകരിക്കണമെന്നില്ല. ഭക്തിയുള്ളവർ കൊടുക്കുന്ന ചെറിയൊരു പൂവായാലും കൂടി ഭഗവാൻ അത് സ്വീകരിക്കും. കായ്കനികൾ, ധാന്യങ്ങൾ, പഴം, പാൽ, വെള്ളം എന്നിവയാണ് മനുഷ്യർക്ക് ചേർന്ന ആഹാരങ്ങൾ എന്ന് കൃഷ്ണൻ ഇവിടെ അത് അടുത്ത ശ്ലോകമാണ്. യത് കരോഷി യത് സ്നാസി യത് ജുഹോഷി തദാസി യത് യത് പശ്യസി കൗന്ദേയ തത് കുരുഷോ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, നീ അത് എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്പോ നീ എന്ത് ചെയ്താലും നീ എന്ത് ചെയ്യണത്? എനിക്കായി സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. നീ എന്ത് ചെയ്യുന്നുവോ, നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, ദാനം ചെയ്യുന്നുവോ, തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് ഓർക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാൻ നമ്മളുടെ ഓരോ പ്രവൃത്തിയിലും ഭഗവാന്റെ ആ ഒരു സ്മരണ നമ്മളിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറഞ്ഞിരിക്കുന്നത്? എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ചെയ്യാനായിട്ട്. കായ്കനികൾ, ധാന്യങ്ങൾ, പഴം, പാല്, വെള്ളം എന്നിവയാണ് മനുഷ്യർക്ക് ചേർന്ന ആഹാരങ്ങൾ എന്ന് കൃഷ്ണൻ ഇവിടെ പറഞ്ഞിരിക്കുന്നു, ഇവിടെ വിധിച്ചിരിക്കുന്നു. ആഹാരത്തെ കൃഷ്ണാർപ്പണമാക്കാതെ ഭക്ഷിക്കുന്നവർ പാപ ബുക്കുകളാണെന്നും നിവേദ്യം ഉണ്ടാക്കുന്നതിലും വിളമ്പുന്നതിലും കൃഷ്ണന് സമർപ്പിക്കുന്നതിലും മുഖ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അവയൊക്കെ തന്നെയും അനുഷ്ഠിക്കേണ്ടത് കൃഷ്ണപ്രേമത്തോടെ ആയിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എങ്ങനെയാണ് ചെയ്യേണ്ടത്? കൃഷ്ണപ്രേമത്തോടെ ആയിരിക്കണം ചെയ്യേണ്ടത്. ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും മറ്റുള്ളവയുടെ പ്രവൃത്തി കൂടി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമുക്ക് കഴിക്കാനായിട്ട് എന്ത് വേണം? നമുക്ക് വായ കൊണ്ട്, കൈ കൊണ്ട് കൊണ്ടുപോയി വായിലേക്ക് കൊണ്ടുപോയാലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുള്ളൂ. കണ്ണുകൊണ്ടേ കാണാൻ സാധിക്കുള്ളൂ, ചെവി കൊണ്ടേ കേൾക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാന്റെ എങ്ങനെയാണ്? ഓരോ ഇന്ദ്രിയത്തിനും എല്ലാ പ്രവൃത്തിയും ചെയ്യാൻ സാധിക്കും. ഭഗവാന്റെ മുന്നിൽ ഇപ്പൊ നമ്മള് ഭക്ഷണം ഉണ്ടാക്കി ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവച്ചാല് ഭഗവാൻ കണ്ടാ മതി എന്ന് പറയുന്നത്. കണ്ണുകൊണ്ടാണ് ഭഗവാൻ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ്? ഭഗവാന്റെ ഓരോ ഇന്ദ്രിയവും മറ്റുള്ള പ്രവർത്തികൾ ചെയ്യും. പക്ഷെ നമ്മുടെ എങ്ങനെയാണ്? നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുള്ളൂ. ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് വായ വേണം. അങ്ങനെ ഓരോന്നിനും ഓരോ ഇന്ദ്രിയം ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാന്റെ അങ്ങനെയല്ല. ഓരോ ഇന്ദ്രിയവും മറ്റുള്ള പ്രവർത്തികൾ കൂടി ചെയ്യാനുള്ള കഴിവുണ്ട്. തന്നെ പറ്റി കൃഷ്ണൻ സ്വയം വിവരിക്കുന്നതിനെ വ്യാഖ്യാനമൊന്നും കൂടാതെ സ്വീകരിക്കുന്ന ഭക്തന് മാത്രമേ നിരപേക്ഷ സത്യത്തിനെ ഭക്ഷിക്കാനും ആസ്വദിക്കാനും സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോ ഇത് കേൾക്കുമ്പോ ചിലര് ചിന്തിക്കില്ല. ഇപ്പൊ നമ്മൾ നിവേദ്യം ഉണ്ടാക്കി ഭഗവാന്റെ മുന്നിൽ കൊണ്ട് സമർപ്പിക്കുമ്പോ നമ്മൾ പറഞ്ഞു ഭഗവാൻ കണ്ണുകൊണ്ടാണ് ഭക്ഷിക്കുന്നത്. ഭഗവാൻ അത് കണ്ടാൽ മതി, അതെന്തായി മാറും? ആ ഭക്ഷണം ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടുന്നു പറഞ്ഞു. അപ്പൊ ഇത് പറയുമ്പോ അത് എങ്ങനെയുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? തന്നെ പറ്റി കൃഷ്ണൻ സ്വയം വിവരിക്കുന്നതിനെ വ്യാഖ്യാനമൊന്നും കൂടാതെ സ്വീകരിക്കുന്ന ഭക്തന് ഭഗവാൻ ആ പറയുന്ന കാര്യം അത് മനസ്സിലാക്കി അതേപടി സ്വീകരിക്കുന്ന ഒരു ഭക്തന് മാത്രമേ നിരപേക്ഷ സത്യത്തിന് ഭഗവാന് ഭക്ഷിക്കാനും ആസ്വദിക്കാനും സാധിക്കുന്നെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് അതൊട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. ഓരോ മനുഷ്യന്റെയും കടമയാണിത്. ജീവിക്കാൻ വേണ്ടി എല്ലാവരും ഭക്ഷണം കഴിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കൃഷ്ണനെ നിവേദിച്ച ആഹാരം സ്വീകരിക്കുകയല്ലേ നല്ലത്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ എന്തിനാണ്? ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അത് മുഴുവനും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതല്ലേ നമുക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. കാരണം എന്താണ്? അപ്പൊ അതിലെല്ലാം കർമ്മങ്ങളും പാപങ്ങളും എല്ലാം ഇല്ലാതായി ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടും. അപ്പൊ അതാണ് ഭഗവാൻ ഓഫർ ചെയ്യുന്നതുകൊണ്ട്, ഭഗവാനെ നിവേദിക്കുന്നതുകൊണ്ട് ഏറ്റവും വലിയ കാര്യം എന്താണ്? നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടും. ശുഭാശുഭ ഫലൈരേവ മോക്ഷസേ കർമ്മ ബന്ധനൈഹി സന്യാസ യോഗ യുക്താത്മാ വിമുക്തേ മാമുകൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജന്യങ്ങളായ ഗുണദോഷങ്ങളിൽ നിന്നും
നിനക്ക് സ്വതന്ത്രനാകാൻ സാധിക്കും. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ കർമ്മബന്ധങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന അതിന്റെ ദോഷഫലങ്ങൾ, ഗുണദോഷ ഫലങ്ങളിൽ നിന്ന് നമുക്ക് സ്വതന്ത്രനാകാനായിട്ട് സാധിക്കും. എല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പരിത്യജിക്ക എന്നുള്ള തത്വം ഉൾക്കൊള്ളുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിമുക്തനായിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഈ ഭക്തന്മാർക്ക് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ്? ഭഗവാനെ ആശ്രയിച്ചവർക്ക്, ഭഗവാനിൽ നിന്ന് എന്താ പറയാ പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് ഭക്തന്മാർക്ക് സാധിക്കും. സമ്മോഹം സർവഭൂതേഷു നമേ തേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഇവിടെ എന്താ പറയണത്? എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. ഭഗവാൻ ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. എല്ലാറ്റിനെയും സമഭാവനയോടാണ് ആര് കാണുന്നത്? ഭഗവാൻ കാണുന്നത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭക്തിപൂർവം ഭഗവാനെ ആരാണോ ആരാധിക്കുന്നത് അവരോട് ഭഗവാന് ചെറിയൊരു മമതയുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും അഭ്യുതകാശിയാണ്. ഭഗവാൻ ആരോടും പക്ഷാപാതവും ഇല്ല, ഭഗവാൻ ആരോടും അസൂയയില്ല. അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും ഒരു കാര്യം ഭഗവാനോട് പറയണം. എന്താണ്? ഭക്തി പുരസ്സരം ആരാണ് എന്നെ ആരാധിക്കുന്നത്, ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത് അയാളോട് ഒരു മമത ഭഗവാനുണ്ട്. അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. എല്ലാ സമയത്തും വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും ആരെയാണ് ഓർമ്മ വരാ? വിളിച്ചോണ്ടിരിക്കുന്ന വ്യക്തിയെ ഓർമ്മ വരുന്നുണ്ടാവുള്ളൂ അല്ലെ? അത് സ്വാഭാവികമാണ് അല്ലെ? അത് നമ്മളായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? എനിക്ക് ആരോടും പക്ഷപാതം അസൂയൊന്നും ഇല്ല. പക്ഷെ എന്നാലും ആരാണ് എന്നെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്, ഭക്തി പുരസ്സരം എന്നെ എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ചെയ്യുന്നവര് എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും. അവൻ എന്നിൽ അധിവസിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നിൻപുറത്തോ വെള്ളത്തിലോ ചെന്ന് വീഴുന്നതെന്ന് ഓർക്കാറില്ല. എങ്കിലും ഭക്തന്മാരിൽ അദ്ദേഹത്തിന് സവിശേഷ താല്പര്യമുണ്ട്. അതായത് ഭഗവാനെ പറയുന്നതാണ്, ഭഗവാൻ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഭഗവാൻ നൽകുന്നുണ്ട്. ഭഗവാൻ ഒരു മഴക്കാറിനെ പോലെയാണ് അദ്ദേഹം എന്ന് പറയാണ്. അപ്പൊ ഒരു മഴക്കാരനെ പോലെ ആവുമ്പോ താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നുംപുറത്തോ വെള്ളത്തിലോ എവിടെയാണ് വീഴുന്നെന്നുള്ളത് ഭഗവാൻ നോക്കാറില്ല. ഭഗവാൻ ഒരു മഴക്കാരാണെങ്കിൽ ആ മഴക്കാർ കൊണ്ട് മഴ പെയ്യുമ്പോ ആ വെള്ളം എവിടെയൊക്കെ വീഴുന്നുള്ളത് ആര് നോക്കില്ല? ഈ മഴക്കാർ നോക്കില്ല. അപ്പൊ അതേപോലെ തന്നെയാണത്. അത് ആർക്കൊക്കെ കിട്ടുന്നുണ്ട്? ഭഗവാനോടുള്ള ഭഗവാന്റെ താൻ ചൊരിയുന്ന ഭക്തന്മാരിൽ അദ്ദേഹത്തിന് സവിശേഷ താല്പര്യമുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും ആർക്കൊക്കെ സാധിക്കുന്നുണ്ടെന്നും ഭഗവാൻ നോക്കുന്നില്ല. പക്ഷെ എങ്ങനെയുണ്ട്? ഭഗവാൻ ഭക്തന്മാരില് അദ്ദേഹത്തിന് ഒരു സവിശേഷ താല്പര്യം ഉണ്ട്. പരസ്പര കൈമാറ്റത്തിൻ്റെതാണ് ഈ ബന്ധം. യേഥാമാം പ്രപത്യന്തേ താം തഥൈവ ഭജാമ്യഹം. എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു. ഭഗവാൻ എന്താ പറയണത്? യഥാമാം പ്രപത്യന്തേ താം തഥൈവ ഭജാമ്യഹം. എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരാരാണോ അവരെ ഭഗവാൻ രക്ഷിക്കുന്നു. വിശുദ്ധ അവസ്ഥയിലുള്ള ജീവാത്മാക്കളത്തെ ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ. ഭഗവാൻ ആരാണ്? ഭക്തന്മാരുടെ ഭക്തൻ. ദാസാനുദാസൻ എന്ന് പറയുന്ന ഭഗവാന്റെ ദാസന്റെ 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 ദാസനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ. ഏറ്റവും ഇഷ്ടം എന്താണ്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എപ്പോഴും. അപ്പൊ ഭഗവാൻ ഭക്തന്മാരാണ് ഏറ്റവും പ്രിയം. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. അതിൽ നിന്ന് നേടാൻ ആഗ്രഹിക്കുന്നു അത് ലഭിക്കും. അപ്പൊ ഭഗവാനിൽ നിന്ന് ആരെന്ത് നേടാൻ ചിന്തിച്ചാലും അത് കിട്ടും. കാരണം ഭഗവാനെ കൽപ്പവൃക്ഷത്തോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്.
अपि चेत् सुदुराचारो भजते मामनन्यभाഗ് സാധുരേവ സമന്തവ്യ സമ്യഗ് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഒരാള് അത്യന്തം ഹീനമായിട്ടൊരു പ്രവൃത്തി ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാണെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ എന്തായിട്ട് കരുതണം? സാധുവായിട്ട് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കും. അപ്പൊ എത്ര ഹീനമായിട്ടുള്ള പ്രവർത്തി ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തെ സാധുവായിട്ട് കരുതണം എന്നാണ് പറയുന്നത് ഇവിടെ. ബദ്ധനായ ജീവാത്മാവിന്റെ പ്രവർത്തനം രണ്ട് തരത്തിലാണ്. ഒന്ന് ബദ്ധാവസ്ഥയിലും ഒന്ന് മൗലികാവസ്ഥയിലും. ചിലപ്പോൾ കൃഷ്ണാവബോധസ്ഥനായ ഒരു മനുഷ്യൻ സാമൂഹ്യമായോ രാഷ്ട്രീയമായോ ഹീനമായ ഗണിക്കപ്പെടുന്ന ഒരു പ്രവൃത്തി ചെയ്തെന്ന് വരാം. ആ ക്ഷണികമായ പതനം അയാളെ അനർഹനാക്കി കളയില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ തന്നെ, ഹീനമായ എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ തന്നെ അയാൾ ഒരിക്കലും എന്താക്കില്ല? അനർഹനാക്കി കളയില്ല. ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമാകാറില്ലല്ലോ. ഉദാഹരണം പറയുന്നത് ചന്ദ്രനിൽ എന്തുണ്ടാവും? കാണാവുന്ന ഒരു കളങ്കം, ചന്ദ്രനിൽ കാണുന്ന ഒരു കളങ്കം ചന്ദ്രന്റെ പ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമുണ്ടാകാറില്ല. ഭഗവത് സേവനത്തിൽ നിരതനായ ഒരാൾക്ക് ഏത് ഹീനകൃത്യവും ചെയ്യാമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഭൗതിക ബന്ധങ്ങളുടെ താങ്ങാനാവാത്ത സമ്മർദ്ദത്താൽ സംഭവിക്കാവുന്ന യാദൃശ്ചികമായ ഒരു മാർഗഭ്രംശത്തെയാണ് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് യാദൃശ്ചികമായിട്ട് സംഭവിക്കാവുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം കൂടി എടുത്ത് പറയണത്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത്യ പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വേഗം തന്നെ ധർമ്മിഷ്ഠനായിട്ട് തീർന്നിട്ട് ശാന്തി നേടാനായിട്ട് സാധിക്കും. എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കുക. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്നുള്ളത് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ഹീനകൃത്യങ്ങൾ കരുതിക്കൂട്ടിയോ അല്ലാതെയോ ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് ശുദ്ധഭക്തനാവും? ഭക്തൻ സ്വഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങളെല്ലാം സ്വാഭാവികമായി തേഞ്ഞു മാഞ്ഞു പോകും. നിരന്തരം ഭഗവത് ധ്യാനം ആ ഭക്തനെ പരിശുദ്ധനാക്കുന്നു. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോരുകയാണല്ലോ. ഇപ്പൊ എന്താണ്, എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നാല് നമ്മൾ യാദൃശ്ചികമായിട്ടുള്ള വീഴ്ചകളിൽ നിന്ന് അത് ഭക്തൻ രക്ഷിക്കും. കാരണം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് യാദൃശ്ചികമായിട്ടുള്ള പല സംഭവങ്ങളും സംഭവിക്കാം, പല കാര്യങ്ങളും സംഭവിക്കാം. അപ്പോ ഉണ്ടാകാവുന്ന ചില തെറ്റുകൾ നമുക്ക് സംഭവിച്ചാൽ തന്നെ ഭഗവാൻ എന്താ പറയണത് ഇവിടെ? അത് ഭഗവാൻ പൊറുക്കുന്ന പറയണത്. അതങ്ങനെ തെറ്റായിട്ട് നമ്മൾ കണക്കാക്കാതെ അതിനെ പൊറുക്കുന്ന പറയണത്. പക്ഷെ കരുതി കൂട്ടിയിട്ട് ചെയ്യുന്നതല്ല ഇവിടെ പറയണത്. പിന്നെ നിരന്തരമായ ഭഗവാന്റെ സ്മരണ കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കും. അപ്പൊ നമ്മുടെ ഉള്ളിലെ പാപമാലിന്യങ്ങളെല്ലാം നീങ്ങി ഭഗവാനെ ധ്യാനിച്ച് നമുക്ക് പരിശുദ്ധരാകാനായിട്ട് സാധിക്കും. മാംഹി പാർത്ഥവിപാശ്രിത്യ യേപ്യസ്യോ പാപയോനയഃ ശ്രീയോ വൈശ്യസ്തഥാ ശൂദ്രസ്തേ പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമൂലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഇപ്പൊ പറയുന്നത് എന്താണ്? ഭഗവാനെ ആശ്രയിക്കുന്നവരാരായാലും, അത് അധകുലത്തിൽ പിറന്നവരും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും ആരായാലും എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവത് സേവനത്തെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ ഉച്ചനീച സ്ഥിതി ബാധകമല്ലെന്ന് ഭഗവാൻ പറയുന്നു. എല്ലാവരും പരമപദ പ്രാപ്തിക്ക് അർഹരാണ്. ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കം സ്വപച്ഛന്മാരായ ചണ്ടാലന്മാരെ പോലും വിശുദ്ധീകരിക്കുമെന്നാണ് ഭഗവത് വചനം. കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നത് കൊണ്ടേ അത് സാധ്യമാകൂ. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രം എല്ലാവർക്കും, ഏത് കുലത്തിലും ഏത് രീതിയിലുള്ളവർക്കായാലും എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രം മതി എന്നാണ് ഭഗവാനോട് പറഞ്ഞത്. എല്ലാവരും പരമപദ പ്രാപ്തിക്ക് അർഹരായിട്ടുള്ളവർ തന്നെയാണ്.
കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയാസ്തഥ അനിത്യമസുഖം ലോക ഇമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പുണ്യാത്മകളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവും ഈ ലോകത്തിൽ പിറന്നാൽ എന്റെ പ്രേമ ഭക്തി സേവന നിരരാകുന്നു. അപ്പോ പിന്നെ പുണ്യാത്മാക്കളുടെ കാര്യോ ബ്രാഹ്മണരുടെ ഭക്തന്മാരുടെ രാജർഷികളുടെ ഒക്കെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടെന്ന് ചോദിക്കുന്നത്. അനിത്യവും ദുഃഖപൂർണമായി ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമ ഭക്തി സേവനത്തിന് നിരതരാകുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തില് എന്താ പറയാ ഭൗതിക ദുഃഖപൂർണമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിൽ പിറന്നവര് ഭഗവാന്റെ പ്രേമ ഭക്തി സേവനത്തിന് നിരതരാകാണ് ചെയ്യുന്നത്. മന്മനാഭവ മത്ഭക്തോ മത്യ ചീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. മന്മനാഭവ മത്ഭക്തോ മത്യ ചീമാ നമസ്കരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കുക. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? എന്നിൽ മനസ്സുറപ്പിക്കുക, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, പിന്നെ ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഭഗവാനെ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് എന്താണ് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. മലിനമായ ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാവാൻ കൃഷ്ണാവബോധമല്ലാതെ മറ്റുപായങ്ങളില്ലെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ എന്ത് മാത്രമേ ഉള്ളൂ നമുക്ക് ഉപാധി? കൃഷ്ണാവബോധം മാത്രമേ നമുക്കൊരു വഴിയായിട്ടുള്ളൂ. കൃഷ്ണനും കൃഷ്ണന്റെ മനസ്സും തമ്മിൽ വ്യത്യാസമില്ല. വെറും ഒരു മനുഷ്യനല്ല കൃഷ്ണൻ, പരമസത്യമാണ്. അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും ആത്മാവും ഒന്നാണ്. അപ്പൊ ഭഗവാന്റെ ശരീരവും മനസ്സും ആത്മാവും ഒക്കെ ഒന്നാണ്. ഭഗവാന്റെ നമ്മുടെ ശരീരം മുറിച്ചു കഴിഞ്ഞാൽ നമ്മളോട് എന്താണ് കേട്ടാ കുറെ ചോര കാണാം, കുറെ ഞരമ്പ് കാണാം, അങ്ങനെയാണല്ലോ നമ്മുടെ ശരീരം. മാംസവും ഇതൊക്കെ കൂടി ഉള്ളതാണ് നമ്മളുടെ. പക്ഷെ ഭഗവാന്റെ ശരീരം എങ്ങനെയാണ് പറഞ്ഞാൽ അത് അതീന്ദ്രിയമായ ശരീരമാണ്. ഭഗവാന്റെ ശരീരവും മനസ്സും ഇതും തമ്മിൽ എന്തില്ല, വ്യത്യാസമില്ല എന്നാണ് പറയുന്നത്. ചില മനുഷ്യനെ ഒളിപ്പിക്കുകയാണ്, ചിലർ കൃഷ്ണനെ ഒളിപ്പിക്കുകയാണ്. ഭഗവാന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ വിഭജിക്കുകയാണ്. കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണ അജ്ഞതയാണത്. അപ്പൊ കൃഷ്ണനെ കുറിച്ച് ചിലവരെന്താ വിചാരിക്കുന്നത്? കൃഷ്ണനെ ഒളിപ്പിക്കുകയാണ്. ഭഗവാന്റെ വ്യക്തിത്വത്തെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വിഭജിക്കുകയാണ്. ഭഗവാന്റെ ശരീരവും മനസ്സൊക്കെ വേറെ വേറെ ആണെന്നാണ് ചിന്തിക്കുന്നത്. കംസൻ കൃഷ്ണൻ തന്നെ കൊല്ലാൻ വരുന്നത് എന്ന് ഭയാക്രാന്തനായിരുന്നു. അങ്ങനെയുള്ള സ്മരണ നമ്മെ സഹായിക്കില്ല. പ്രേമഭക്തി പുരസരമാവണം കൃഷ്ണനെ സ്മരിക്കേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞു എപ്പോഴും ഭഗവാനെ ഓർക്കണം എന്ന് പറഞ്ഞു. സതതം കീർത്തയൻ തോമ എന്നിവിടെ പറഞ്ഞ അല്ല, മന്മനാഭവ മത്ഭക്ത മധ്യ ജീമാ നമസ്കുരു, എപ്പോഴും ഭഗവാനെ ഓർക്കണം, ഭഗവാനെ സ്മരിക്കണം എന്നാ പറഞ്ഞത്. അത് പക്ഷേ പറഞ്ഞെന്താണ്, സ്മരിക്കൽ തന്നെ പലതരത്തിൽ ചെയ്യാം. കംസൻ ഭഗവാനെ ഓർക്കാത്ത ഒരു സമയം പോലും ഉണ്ടായിരുന്നില്ല. അത്രയും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആര്? കംസന്റെ സ്മരണ എങ്ങനെയായിരുന്നു? ഭക്തി പുരസരമാണോ കംസൻ സ്മരിച്ചിരുന്നത്? അല്ല. അപ്പൊ ആ സ്മരണ അല്ല പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? പ്രേമ ഭക്തി പുരസരമാവണം ഭഗവാനെ സ്മരിക്കേണ്ടത്. വിഗ്രഹത്തിന് മുന്നിൽ തലകുനിക്കുകയും തന്റെ ശരീരത്തിനെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമായി തീർക്കുകയും വേണം. അപ്പൊ വിഗ്രഹത്തിന് മുന്നിൽ നമ്മൾ തലകുനിച്ചുക, അതേപോലെ തന്നെ അതായത് ഭഗവാനെ വണങ്ങണം. പിന്നെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. കൃഷ്ണ കഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. അതുപോലെ തന്നെ ഈ നവവിധ ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. കൃഷ്ണന്റെ അതായത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ പ്രാക്ടീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. തികച്ചും പരിശുദ്ധി നേടാത്തവർ നിരാകാര ബ്രഹ്മജ്യോതിസിലും സ്ഥാനീയ പരമാത്മാവിലും ആകർഷനായി പോകുന്നു. എന്നാൽ ശുദ്ധഭക്തർ നേരിട്ട് ഭഗവാനെ സേവിക്കുന്നു. അപ്പോ നിരാകാര ബ്രഹ്മത്തിലും അതുപോലെ തന്നെ സ്ഥായിയായ പരമാത്മാവിലും ആകർഷകരായി പോകാണ് മറ്റുള്ളവർ ചെയ്യുന്നത്. അവര് എന്താണ് ചെയ്യുന്നത്? എന്നാൽ ശുദ്ധഭക്തൻ നേരിട്ട് അപ്പൊ അവര് ഭഗവാന്റെ ഏത് രൂപത്തില് പറയാം? നിരാകാര ബ്രഹ്മജ്യോതിസിലും തികച്ചും പരിശുദ്ധി നേടാത്തവര് ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിലും പിന്നെ അതുപോലെ തന്നെ പരമാത്മ രൂപത്തിലും ആകൃഷ്ടരായി പോകും. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാര് എന്താണ്? ഭഗവാനെ നേരിട്ട് സേവിക്കുകയാണ് ചെയ്യുന്നത്.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇതില്? ഇല്ലല്ലോ, ഇന്നലെ തന്നില്ലല്ലോ. ഇല്ല, ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല. ഇന്നലെ മുഴുവനാക്കിയിട്ടുണ്ടായോ? ഇന്നലെ ഇട്ടിട്ടില്ല. അല്ല, ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നോ? ഉണ്ടാവില്ല തോന്നുന്നു. നീ ഉണ്ടാവില്ല അതില്? മുഴുവൻ കഴിഞ്ഞാൽ ഇല്ല ഇല്ല ആക്കിയിട്ടില്ല. മഹാത്മാക്കൾ ഭഗവാനെ മഹാത്മാക്കൾ ഭഗവാനെ ഭഗവാനെ നിരന്തരം പ്രാപിക്കാമെന്ന് ഭഗവാൻ പറയും. എങ്ങനെ ആരാധിക്കുന്നു? എങ്ങനെയാണ്? സതതം കീർത്തയന്തോ മാം അല്ലെ? മഹാത്മാക്കൾ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാന്ന് പറയുന്നത്? നിരന്തരമായ കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസത്തെ. അങ്ങനല്ലേ പറഞ്ഞേ? അതെ. എപ്പോഴും കീർത്തികൾ ആലപിക്കുക, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കുക, പിന്നെ ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുക. അങ്ങനെയാണ് മഹാത്മാക്കള് ഭഗവാനെ ആരാധിക്കുന്നതെന്ന് പറഞ്ഞു. മാതാജി, അത് എത്രാമത്തെ ശ്ലോകം? ശ്ലോകം 14. 14. ഇനി എന്താണ്? ഒന്നും കൂടി പറയണം മാതാജി. ഭഗവാനെ പ്രാപിക്കണം. എപ്പോഴും കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടും കീർത്തനങ്ങൾ ആലപിച്ച് ഭഗവാനെ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ച് ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് മഹാത്മാക്കൾ നിരന്തരം